വീടുകളിലും ബിൽഡിങ്ങുകളിലൊക്കെ സീലിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നിലവിൽ കോൺക്രീറ്റിൽ ഇട്ട് വെച്ച ഹൂക്ക് നമുക്ക് പറ്റാതെ വരും. അപ്പോൾ ആ സ്ഥലങ്ങളിലേക്ക് നമ്മൾ റെഡിമെയ്ഡായിട്ട് ഹുക്ക് ചെയ്യേണ്ടി വരും ഫാനൊക്കെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതല്ലെങ്കിൽ വലിയ റാഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫാനിനൊക്കെ ജെർക്കിങ്ങോ ആട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു ഹുക്കാണിത്. ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. സ്റ്റീലിൻ്റെ പട്ടയും അതുപോലെ തന്നെ ആംഗ്ലറൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഹുക്ക് ഉണ്ടാക്കിയെടുത്തു. അതായത് നമ്മൾ എത്രത്തോളം താഴ്ത്തിയിട്ടുണ്ടോ സീലിംഗ് അത്രയും താഴ്ത്തിയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരു ഹുക്ക് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ പല ഭാഗങ്ങളിൽ പല അളവുകളിലായിരിക്കും സീലിംഗ് വരിക. കാരണം കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്തുള്ള ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ അതിൽ അളവുകളൊക്കെ അതിൽ എഴുതിയിട്ട് വേണം. ഓരോ സ്ഥലത്തേക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും ഹുക്കിൻ്റെ അളവുകൾ ഉണ്ടായിരിക്കുക. അപ്പോൾ അളവുകളൊക്കെ മെൻഷൻ ചെയ്തിട്ടാണ് നമുക്ക് ഉണ്ടാക്കി കൊണ്ടുവരണം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു ഹുക്കാണ് ഇത്. സ്റ്റീലിൻ്റെ പ്ലേറ്റൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മളിത് സീലിങ്ങിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നോർമലി ഹുക്ക് ഉണ്ട പോലെ തന്നെ ചെയ്യാൻ പറ്റും. ഫാനിൻ്റെ റാഡ് നല്ല ലെങ്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് ജെർക്കിങ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫാൻ അലൈൻമെൻറ്റൊക്കെ തെറ്റി കഴിഞ്ഞാൽ നല്ലതായിട്ട് ആടും. അപ്പോൾ സീലിങ്ങിനൊക്കെ ഒരുപാട് ബാധിക്കും. അതുപോലെ തന്നെ സൗണ്ടൊക്കെ ഉണ്ടാവും. ഇതുപോലെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ നിങ്ങൾ ആ പട്ടയുടെ താഴായിട്ട് എല്ലാം ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഷീറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോർമലി സീലിങ്ങിൽ എങ്ങനെയാണ് ഹുക്ക് ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ആയിരിക്കും നമുക്ക് ഈ ഹുക്ക് കാണാൻ പറ്റുക. നിങ്ങൾ കണ്ടില്ല, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കും. നമ്മൾ നോർമലി ഹുക്ക് വെച്ച പോലെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് പിന്നെ ഒരു ജെർക്കിംഗ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഗുഡ് ബൈ.